ഹലോ എവരിവൺ, ട്രിപ്പ് ഫുഡ് ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ചതുരംഗപ്പാറയിലേക്കാണ്. കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു ടൂറിസം കേന്ദ്രമാണ് ചതുരംഗപ്പാറ. പച്ച പുതച്ച പുൽമേടുകളും കാറ്റാടിപ്പാടവും ചെങ്കുത്തായ കൊക്കയും കാറ്റും മഞ്ഞുമൊക്കെയുള്ള ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ കാറ്റാടിപ്പാടത്തു നിന്നും ലഭിക്കുന്ന വൈദ്യുതി കേരള വൈദ്യുതി വകുപ്പിനാണ് വിൽക്കുന്നത്. ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് തമിഴ്നാടിലെ കൃഷിയിടങ്ങളുടെ മനോഹാരിതയും തേനി ജില്ലയിലെ ബോഡിനായ്ക്കനൂർ, കമ്പം, തേവാരം, ഉത്തമപാളയം, ചിന്നമന്നൂർ, വൈഗ എന്നീ സ്ഥലങ്ങളുടെ നേർക്കാഴ്ചയും പശ്ചിമഘട്ട മലനിരകളുടെയും പുൽമേടുകളുടെയും ഭംഗിയും സഞ്ചാരികൾക്ക് ലഭ്യമാക്കുന്നു. ഇവിടുത്തെ ഉദയാസ്തമന കാഴ്ചകൾ ദർശിക്കുവാൻ ധാരാളം ടൂറിസ്റ്റുകൾ എത്താറുണ്ട്. ഉടുമ്പൻചോല ശാന്തമ്പാറ പാതയ്ക്ക് സമീപമാണ് ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഉടുമ്പൻചോലയിൽ നിന്നും 7 കിലോമീറ്ററും നെടുങ്കണ്ടത്ത് നിന്നും 27 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാനാവും. ഇതാണോ വ്യൂ പോയിന്റിലേക്കുള്ള വഴി? വ്യൂ പോയിന്റിലേക്കുള്ള വഴി ഇത് തന്നെയല്ലേ? ഓക്കെ, പോവല്ലേ? റോഡ് നോക്കിക്കേ, ശരിക്കും കണ്ടാൽ പേടിയാവണു. ഞാനത്ര എക്സ്പെർട്ടൊന്നുമല്ല ഓഫ് റോഡിങ്. ഞാൻ ഇതിനു മുമ്പ് ഓഫ് റോഡൊന്നും ചെയ്തിട്ട് പോലുമില്ല. പ്രത്യേകിച്ച് ഈ ബൈക്ക്, ഇത് ചെറിയൊരു കമ്പ്യൂട്ടർ ബൈക്കാണല്ലോ. എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചാൽ നമ്മൾ പോകാം. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ. ഇത് നമുക്ക് ജിജുബിയാണെന്ന് കരുതിക്കൊണ്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാം. ആദ്യം വിൻമില്ലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇത് ചതുരംഗപ്പാറയിലേക്ക് നമ്മൾ കയറിയത് കേരളത്തിലൂടെയാണെങ്കിലും ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. അതിപ്പോൾ അതായത് തമിഴ്നാട് നമ്മൾ കൊടുത്തതാണെന്ന് തോന്നുന്നു. അതിന് നേരെ താഴേക്ക് ഫുൾ തമിഴ്നാടാണ്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തമിഴ്നാട് ഏരിയ, അതായത് തേനിയോ പോടിമേട്ടോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയണത്. എന്നാൽ 2-3 വിൻമില്ലുകളുണ്ട്. അതേ ജീപ്പൊക്കെ ഉണ്ട്. ഇതൊരു ശരിക്കും ജീപ്പ് റോഡാണ്. ആൾക്കാർ ജീപ്പ് വിളിച്ചിട്ടാണ് പോവാറ്. പിന്നെ ചില ബൈക്കേഴ്സ്, എന്നെ പോലെയുള്ള ചിലവർ ബൈക്കെടുത്ത് ഇതുപോലെ ഒരു ഓഫ് റോഡിങ് താല്പര്യപ്പെട്ട് വരുന്നു. ഒറ്റയ്ക്കാണ്. ഒന്നാമത് ഇന്ന് വീക്ക് ഡേ അല്ലേ, അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിൻ്റെ ഒരു ചെറിയ അമ്പരപ്പൊക്കെ ഉണ്ട്. ഇത് 1.5 കയറ്റാട്ടോ. ഒയ്യോ, റോഡ് ഒട്ടുമില്ല. റോഡ് ഇല്ലെന്ന് തന്നെ പറയാം. കുറേയൊക്കെ മണ്ണ് റോഡും ഒക്കെയാണ്. നമ്മൾ ഏകദേശം മുകളിലെത്താറായി. അതെ, ഒന്നും കൂടി റോഡ് മോശമായിട്ടോ. എങ്ങനെ കയറ്റും? ഫസ്റ്റിലങ്ങ് കയറാം. ഗ്രിപ്പുള്ള സൈഡ് നോക്കി അങ്ങ് പിടിക്കാം. ഇതൊന്ന് ടാർ ചെയ്തിട്ടിരുന്നെങ്കിൽ എന്ത് സുഖം. അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, ജീപ്പുകാർക്ക് പണിയില്ലാതെയാവും. ആൾക്കാർക്ക് സ്വന്തം വണ്ടിയിൽ വരാമല്ലോ, റോഡ് നല്ലതാണെങ്കിൽ. ഇതിപ്പം 8-10 ജീപ്പുകളുണ്ട് ഇങ്ങോട്ട് ഒരു ട്രിപ്പ് അടിക്കാൻ വേണ്ടി. ഇതുകൊണ്ടാണ് ആ ഒരു വരുമാനം വെച്ചാണ് ആ ജീപ്പുകാരൊക്കെ ജീവിക്കുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കാം ഇത് റോഡ് ചെയ്യാൻ ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും വലിയ താല്പര്യമില്ലാത്തത്. അങ്ങനെ നമ്മൾ മുകളിൽ എത്താറായി. ഒരു വലിയൊരു കയറ്റം കൂടിയുണ്ട്. അതും കൂടി അങ്ങോട്ട് കയറാം. ഈ സൈഡ് ചേർത്തങ്ങ് പോവാം. വണ്ടിയൊന്നും വലിക്കണില്ല. അങ്ങനെ ഏകദേശം എത്തി. നമ്മളങ്ങനെ ചതുരംഗപ്പാറയുടെ മുകളിലെത്തി. വന്ന വഴിയൊരു ഇടംകാല് പിടിച്ച വഴിയാട്ടോ. ജീപ്പ് റോഡാണ്.
ഇവിടെ വലിയ വിൻമില്ല് അവിടെയുണ്ട്. സംഭവം പൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളങ്ങനെ ചതുരംഗപ്പാറയിലെത്തി. ബാക്കിലേക്ക് നോക്കിയേ, ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളി വ്യൂ ആണ്. താഴെ തമിഴ്നാടാണെന്ന് തോന്നുന്നു. പാടങ്ങളൊക്കെ കാണുന്നത്, പാടശേഖരങ്ങളൊക്കെ. നല്ല കാറ്റാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കീഴ്ക്കാൻ തൂക്കാ. നല്ല കാറ്റാണ് കേട്ടോ. താഴെ കണ്ടോ പാടങ്ങളൊക്കെ. തമിഴ്നാടാണ്. അവിടെയും കുറേ വിൻമില്ലൊക്കെ ഉണ്ട്. നമ്മുടെ വിൻമില്ല് പോലെ സ്പീഡിൽ കറങ്ങാനില്ല. എത്ര സൈഡിൽ എന്താന്ന് നോക്കാം. മുകളിൽ കൊണ്ട് മണ്ണിട്ടതാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു സൈഡ് കേരളം, ഒരു സൈഡ് തമിഴ്നാടാണെന്ന് തോന്നുന്നു. അതോ ഈ വ്യൂ പോയിൻ്റ് ഫുള്ളും തമിഴ്നാടാണെന്നൊന്നും എനിക്കറിയില്ല. നല്ലൊരു ബോർഡർ ഏരിയ ആണ്. എന്നാലും വലിയ റിസ്ക് എടുത്ത് അവിടെ ഇവിടെ ഒന്നും പോകണില്ല. അതിനുള്ള ധൈര്യമൊന്നുമില്ല എനിക്ക്. നല്ല വ്യൂ പോയിൻ്റ്. സൗണ്ട് കേട്ടോ, എന്ത് നീളമല്ല ലീഫിനൊക്കെ. പൊളി. കുറച്ച് പയ്യന്മാരവിടെ ഉണ്ടായിരുന്നു. അവർ പോയാവോ? അവരും പോയാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയാലോ? വേണ്ട, ഇതിൻ്റെ മുകളിൽ കയറണ്ട. വേണ്ട, തെന്നും. ജീപ്പൊക്കെ വേറൊരു ടീം വന്നിട്ടുണ്ട് ജീപ്പിൽ. ഒറ്റയ്ക്ക് ഞാൻ വിചാരിച്ചു പയ്യന്മാർ പോയിട്ടുണ്ടാവുന്നു. ഒറ്റയ്ക്ക് എന്നാൽ പേടിയാവും. കാറ്റുണ്ടോ? ദൂരെ കാണാട്ടോ. എന്തായാലും ചതുരംഗപ്പാറ കണ്ടല്ലോ, കുറേ ആളെ വന്നം വന്നൊന്ന്. ഒരു വലിയൊരു പാറ, അതിൻ്റെ മുകളിൽ നിന്നാൽ കുറച്ച് നല്ല വ്യൂ പോയിൻ്റാണ്. കുറച്ചൊരു ഫാൻ കറങ്ങുന്നുണ്ടോണ്ടിരിക്കാം. ഞാൻ താഴേക്ക് ഇറക്കാൻ പോവാ. ദൈവത്തിനറിയാം എങ്ങനെയാണ്.
വ്യൂ പാറ കേട്ടോ. ഒറ്റയ്ക്കൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ മാത്രം അത്ര വലിയ സ്ഥലമൊന്നുമല്ല. ഓ ഓ വിഷമിച്ചേ. ആ ഇനി അങ്ങോട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ? ആ ആ ആ പ്രശ്നമില്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ചതുരംഗപ്പാറ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് മൂന്നാർ വഴി വീട്ടിലേക്ക് പോകാനാണ്. മൂന്നാർ കറങ്ങാൻ ഉദ്ദേശിച്ചൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണം. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം, ക്ലിക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.